വളരെ എളുപ്പത്തിൽ ഒരു റേഡിയോ വളരെ സിമ്പിളായിട്ട് എങ്ങനെ റീസ്റ്റോർ ചെയ്തെടുക്കാമെന്ന് നോക്കാം. ഫുള്ളി ഡാമേജാണ്. ഫുള്ളി ട്രാൻസിസ്റ്റർ ആയിട്ടുള്ള സ്റ്റേജുകളാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ആംപ്ലിഫയർ സ്റ്റേജ്, IF സ്റ്റേജ്, മിക്സർ എല്ലാം ഫുള്ളി ട്രാൻസിസ്റ്റർ. ബാൻഡ് സ്വിച്ച് സ്ട്രക്ക് ആയതുകൊണ്ട് മീഡിയം വേവ് സൈഡെല്ലാം കൂടെ നമുക്ക് ഷോർട്ട് ചെയ്തൊന്ന് PCB വർക്കാണോ എന്ന് നോക്കാം. അപ്പോഴേക്കും മരിച്ചിരുന്നു. പിന്നെ മലിക് കപൂർ അലാവുദ്ദീന്റെ മകനെ സുൽത്താനായി എന്ന പേരിൽ ഒരു പുതിയ തലസ്ഥാനം സ്ഥാപിക്കുകയും ആദ്യം ഹക്കയും പിന്നീട് ബുക്കയും വിജയനഗരത്തിലെ
റേഡിയോയിൽ നിന്ന് മാറ്റിയിരിക്കുന്ന ആകെപ്പാടെ 2 കപ്പാസിറ്ററും ഈ വേരിയം ഗ്യാങ് കപ്പാസിറ്ററാണ് നമ്മൾ മാറ്റിയിരിക്കുന്നത്. ഈ 3 കമ്പൗണ്ട് നമുക്ക് ഡാമേജ് ആയിട്ട് കിട്ടിയിരിക്കുന്നു. ബാൻഡ് സ്വിച്ച് നമ്മൾ അഴിച്ചിട്ട് നല്ല നീറ്റായിട്ട് ക്ലീൻ ചെയ്ത് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വർക്കിംഗ് ഒന്ന് നോക്കാം. ஸோ இந்த விஷயம் விவசாயிகளுக்கு கண்டிப்பாக யூஸாக இருக்கும்னு நினைக்கிறேன். நன்மை செய்யக்கூடிய பூஞ்சைகள் அண்ட் பாக்டீரியாக்கள் பல ಇನ್ನು ವೈದ್ಯರ ನಮ್ಮ ನಾಟಕದ ಜೋಗುಳ ನನ್ನ ನುಡಿ ಕನ್ನಡ. ಮುಂಜಾನೆ ಬುಡುಬುಡುಕಿ ತಿಮ್ಮಯ್ಯ, ಮುಂಜಾನೆ ಬುಡುಬುಡುಕಿ ತಿಮ್ಮಯ್ಯ, ತಂಬೂರಿ ಗುರುಬಸವಯ್ಯ, ಹಟ್ಟಿ ಮುಂದೆ ನಿಂತು ಹಾಡಿದ ಜನ. ಅಣ್ಣನ ನತ್ತಿಯ ಮೇಲೆ ಇದ್ದರೆ ಇರಬೇಕು, ಅಣ್ಣನ ನತ್ತಿಯ ಮೇಲೆ. അതിനുള്ളിൽ ഒതുക്കി നിർത്താമെന്നാണോ നിങ്ങൾ കരുതുന്നത്? കഷ്ടം. തർക്കത്തിനൊന്നും ഞാനില്ല. എനിക്ക് തോന്നിയ ഒരു കാര്യം പറഞ്ഞു എന്ന് മാത്രം. ഓ, നിങ്ങളോട് ഇങ്ങനെ സംസാരിച്ചിരുന്നാൽ എന്റെ കാര്യം കുഴയല്ലോ. എനിക്കിപ്പോൾ പോയിട്ട് കുറെ ആവശ്യങ്ങളുണ്ട്. ഗൂഗിൾ, നീ ഇവളെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യണം. ഓക്കെ, സീ യു.